ഫുഡ് കഴിക്കാനേ ഇപ്പൊ വിഷമിപ്പിക്കണ്ട പോവാ ടാറ്റ ചാർജർ അതുപോലെ തന്നെ ഐപാഡ് അതുപോലെ തന്നെ എന്താ പറയാ മാസ്ക് കാര്യങ്ങളൊക്കെ സെറ്റ് ആണ് ഇനി പോയാ മാത്രം മതി ഓക്കെ ഡ്യൂഡി ട്രിപ്പ് റെഡിയാണ് ഡ്യൂഡി രാവിലെ പല്ല് പോലെ തേക്കാതെ വന്നിട്ടുണ്ട് എല്ലൊന്നും തേക്കാത്ത ഡ്യൂഡി ഇതൊക്കെ എടുത്ത് സാധനങ്ങളൊക്കെ സ്പെക്കും കാര്യങ്ങളൊക്കെ എടുത്തേക്ക് നേരം വെളുത്തിട്ട് മതി നമുക്ക് സ്പെക്കും കാര്യങ്ങളൊക്കെ എല്ലാ സമയം പെട്രോൾ അടിക്കണോട്ടെ നമുക്ക് പെട്രോൾ അടിക്കണം ട്രിപ്പ് മൂടി ട്രിപ്പ് മൂട് ഗോ ട്രിപ്പ് മൂടി ട്രിപ്പ് ഗോവയിലേക്ക് പോയാലോ ഞാൻ നേരെ നമുക്ക് ദുബായിലേക്ക് വിടാം അയ്യേ കാറിൽ ദുബായിലേക്ക് സെൻസിബിലിറ്റി അടക്കം വെക്കേ എല്ലാവർക്കും ഒരു കിടക്കാച്ച വീട്ടിലേക്ക് സ്വാഗതം നമ്മളെ സിഗ്നൽ വന്നിട്ടുണ്ട് ഞാൻ ട്രാഫിക്കിലാകുമ്പോ വേഗം ഇന്റർ എടുത്താണ് രാവിലെ ഒന്നില്ല നമ്മള് വേഗം എണീറ്റ് പക്ഷെ കിടക്കാച്ച ട്രിപ്പാണ് ട്രിപ്പ് എങ്ങോട്ടാന്നൊക്കെ നിങ്ങൾ കണ്ടോടി നമ്മളിങ്ങനെ നേരെ പോവാണ് ഏകദേശം ഞാൻ 100 കിലോമീറ്റർ ചളി ട്രിപ്പ് പോവാങ്കിൽ ചളി നിർത്തിക്കഴിഞ്ഞാൽ പിടിച്ചു ഇവരാരും വെള്ളം കുടിക്കാതെ മാറി നിക്കണേ ഇതാണ് ഇവരൊന്ന് അങ്ങോട്ടും കൊണ്ടുപോകാത്ത പൊട്ടത്തി കുഞ്ഞുങ്ങളെ പാട്ട് പാടി ട്രിപ്പ് മൂടാ കുഞ്ഞോളെ പാടേ എനിക്ക് ഫുള്ളായിട്ട് അറിയില്ല കേട്ടോ തെറ്റിന്റെ ക്ഷമിക്കണം അതെനിക്ക് മഞ്ഞിക്ക ശരിക്കും ഡിസംബറിൽ പോണേറിലല്ല മാസാണ് കോടമഞ്ഞ് എവിടെ കോടമഞ്ഞ് മാത്രല്ല ഗൈസ് പലതും കാണാനുണ്ട് ഈ ട്രിപ്പ് ഈ ട്രിപ്പ് എന്ന് പറഞ്ഞാൽ ഒന്നൊന്നര ട്രിപ്പാണ് ഗൈസ് പലതും കാണാനുണ്ട് ഇങ്ങനെ പോയും കൊണ്ട് നിക്കാണ് ഏകദേശം 120 കിലോമീറ്റർ ആണല്ലോ 50 കിലോമീറ്റർ കവർ ചെയ്ത് ഇനി കുറച്ചുകൂടി ഓക്കെ രണ്ട് മണിക്കൂർ കഴിഞ്ഞ് നമ്മൾ അങ്ങോട്ടേക്ക് എത്തും ഡ്യൂഡിന്റെ പാട്ട് കാരണം ഭയങ്കര ഉന്മേഷം കഴിച്ചു ഞാൻ ആരോടും എങ്ങോട്ടാ പോകുന്നൊന്നും പറഞ്ഞില്ല സോ നമ്മൾ നേരെ പോകുന്നത് മൂന്നാറിലേക്കാണ് പോകുന്നത് നല്ല അടിപൊളി പ്ലേസ് ആണ് കിടക്കാച്ച റിസോർട്ടിലേക്കാണ് പോകുന്നത് എന്തായാലും അടിച്ചു പൊളിക്കും മഞ്ഞ് മാത്രം ഇവിടെ നിക്കുന്നു ഇവിടുന്ന് അങ്ങോട്ട് കണക്ഷൻ ഇല്ലാത്ത ബ്ലോക്ക് ഉണ്ട് മൂന്നാറിൽ പോയതല്ലേ ഇനി എന്നാലും എനിക്ക് പിന്നെ മഞ്ഞ് കാണുമ്പോ എന്താ വല്ലാത്ത ജസ്റ്റ് ഒന്ന് ഇറങ്ങിയില്ലേ സ്ഥലത്തില്ല കേട്ടോ സ്ഥലത്തില്ല ജസ്റ്റ് ഒന്ന് ഇറങ്ങിയിലാക്കണം നമ്മളെ ഓറക്കുട്ടിനെ അവിടെ സൈഡാക്കിനെ പെട്ടെന്ന് പോകണം അവിടെ വിശ്വസിക്കാനില്ല മോളിൽ എന്തെങ്കിലും പൊളിഞ്ഞു പോകും കാർ ഇതാക്കണം അവിടെ നിർത്തിട്ടുണ്ട് അതിന് മുമ്പിലെ ലോറി ഉണ്ട് നമ്മൾ പെട്ടെന്ന് പോകണം ജസ്റ്റ് ഒന്ന് നടുന്ന് നിവർത്താണ്ട് ഇറങ്ങിയാണ് ഗൈസ് പ്രകൃതി രമണീയം പ്രകൃതി രമണീയം കുഞ്ഞാളെ അടിപൊളി അവിടെ വീടുണ്ടാക്കണം അല്ലേ ഏറ്റവും മുകളിൽ വീടുണ്ടാക്കണം പൊളിക്കും വെള്ളച്ചാട്ടം താഴത്ത് എന്തൊരു വെള്ളച്ചാട്ടം പക്ഷെ അങ്ങോട്ട് പോകുന്നില്ല അങ്ങോട്ട് കളിക്കല്ലേ ഇങ്ങോട്ട് വാ
അത്രക്ക് നോക്കിയാൽ മതി പാടുന്നു. ഇപ്പൊ ഇനി ഇവിടുന്ന് ഏകദേശം ഒരു 40 കിലോമീറ്റർ ഉണ്ട്. ഞങ്ങള് 40 കിലോമീറ്റർ നമ്മളെ റിസോർട്ടിലേക്ക് അവിടെ എത്തിയിട്ട് കാണിച്ചാൽ ബാക്കി സംഭവങ്ങളൊക്കെ എന്തായാലും പൊളി പൊളിക്കില്ല നമ്മള്. കോടമഞ്ഞൊക്കെ അവിടെ ഉണ്ട് ഗൈസ്. എന്തായാലും അവിടെ എത്തി കഴിഞ്ഞാൽ അവിടെത്തി കഴിഞ്ഞാൽ നമ്മൾ മൊത്തം കാണാം. അവിടെ സ്വിമ്മിംഗ് പൂള് ഓക്കെ ഗൈസ്, അവിടെ സ്വിമ്മിംഗ് പൂള് കാര്യങ്ങളൊക്കെ ഉണ്ട്. കുറങ്ങനത വരുന്ന ഗൈസ്, കുറച്ച് കുരങ്ങന്മാര് വരുന്നുണ്ട് ഡ്യൂഡിനെ. കുറച്ച് കുരങ്ങൻ ഒക്കെ ഡ്യൂഡിനെ കാണാൻ വേണ്ടി നമ്മള് കുഞ്ഞുമോളെ ഈ ഒന്ന് ഇവിടെ നിൽക്ക്. അപ്പൊ 4 കുരങ്ങനെ 1, 2, 3, 4 അല്ലല്ല നീ ഒന്ന് 4 നോക്കണോ ഗൈസ്. ഒരു കുരങ്ങ എന്താ, ഒരു കുരങ്ങ എന്താ, ഒരു കുരങ്ങ എന്താ, ഒന്ന് എടുത്താ പോയാക്കണോ എനിക്ക് പേടിയാ. ഇങ്ങോട്ട് നിക്കുഞ്ഞാളെ കൊടുക്കാൻ കയ്യിലൊന്നും. ഒരു കുരങ്ങ്, 2 കുരങ്ങ്, 3 കുരങ്ങ്, 4 കുരങ്ങ്, ഓക്കെ ഫുൾ കുരങ്ങ്, ഒരു കുരങ്ങ് എത്തി. സോറി ഗൈസ്, ഇനി നേരെ പോകുമ്പോ ഷോപ്പ് എന്തെങ്കിലും നമുക്ക് കുറച്ച് ബിസ്ക്കറ്റും കാര്യങ്ങളൊക്കെ വാങ്ങി നമുക്ക് കുരങ്ങന്മാർക്ക് ഇങ്ങനെ കൊടുക്കാം. നമ്മളെ കയ്യിൽ നിന്ന് വന്ന് കഴിക്കും ഭയങ്കര രസം. എന്തായാലും സംഭവം അടിപൊളിയായിരിക്കും. അപ്പൊ നമ്മൾ അടുത്ത ഷോപ്പിലിട്ടും ബിസ്ക്കറ്റും കാര്യങ്ങളും നോക്കട്ടെ. എന്നിട്ട് നമ്മൾ ഇങ്ങോട്ട് വരണ്ട പോകുമ്പോ, അങ്ങനെ പോകുമ്പോ ഇനി ഒരുപാട് കുരങ്ങന്മാരെ കാണും ഗൈസ്. ഓക്കെ, എന്നും ബ്യൂട്ടിനെ ഒരുപാട് കാണും. എന്നിട്ട് പോയിട്ട് കാണാം. ലൈക്ക് അടിക്കി, ലൈക്ക് ലൈക്ക് ലൈക്ക്. ഗൈസ്, വെള്ളച്ചാട്ടോ ഇവിടെ ടൂറൊക്കെ വന്നാട്ടാരോ, ഒരുപാട് ആൾക്കാരുണ്ടോ, നല്ല ഭംഗിണ്ട്. ഏറ്റവും മുകളിൽ നട്ടാ വരുന്നത്, കേക്കുന്നുണ്ടോന്ന് അറിയില്ല. നല്ല ഏറ്റവും മുകളിലല്ലേ, അവിടുന്ന് ഇങ്ങനെ വന്ന് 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 ഇങ്ങോട്ട്. അടിപൊളിയല്ലേ, നല്ല സെന്റല്ലേ. ഞങ്ങളെ ഓ എന്തിനമ്മ അടിപൊളി. കുഞ്ഞുമോളെ, കുഞ്ഞു നമുക്ക് അവിടെ പോണോ? ഏറ്റവും മുകളിൽ ഒറ്റ ചാട്ടം കഴിച്ചു ചിന്തറിയടുത്തോ. നല്ല രസമുണ്ട്. നമ്മൾ ഡ്യൂഡി ആക്കണ ഫോട്ടോ കണ്ടി പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അത് മൊത്തമായിട്ട് കിട്ടുമല്ലോ ഞങ്ങളെ. സംഭവം അടിപൊളിയില്ല, നല്ല വെള്ളച്ചാട്ടം. ഏറ്റവും ഏറ്റവും വലിയ ഹൈലാണ്, ഏറ്റവും വലിയ വെള്ളച്ചാട്ടം. ഇതിലും വലിയ വെള്ളച്ചാട്ടം ഒക്കെ ഉണ്ട്, പക്ഷെ ഇത്ര അടുത്തുനിന്ന് ആദ്യമായിട്ടാണ് വെള്ളച്ചാട്ടം കാണുന്നത്. ഞാൻ വേറെ ഏതോ സ്ഥലത്ത് പോയപ്പോ സിൽവർ സ്റ്റോം അങ്ങനത്തെ ഒരു പ്ലേസ്, അവിടെ നിന്ന് വലിയ വലിയ വെള്ളച്ചാട്ടം കണ്ടിരുന്നു കേസ്. അതിന് ശേഷം കൊറേ കാലത്തിന് ശേഷമാണ് ഞാൻ ഇങ്ങനെ ട്രിപ്പ് പോകണ കേസ്. ഒക്കെ ഫ്രണ്ട്സിനൊപ്പം പോയത്, പക്ഷെ ഈറ്റിങ്ങളൊപ്പം ആദ്യമായിട്ട് ഫാമിലിനെപ്പറ ഞാൻ അങ്ങനെ പുറത്തൊന്നും പോകാറില്ല, കാരണം അതിന് ടൈം കിട്ടാറില്ല. പിന്നെ കുറച്ച് ദിവസം അത് മാറ്റി വെച്ചതാണ്. എനിക്ക് കറക്റ്റ് ഭയങ്കര ടഫ് ഷെഡ്യൂൾഡ് ഡേയ്സ് ആണ് കഴിച്ചത്. 2 വർഷമായിട്ട് ഭയങ്കര ടഫ് ഷെഡ്യൂളാണ്. ഒരു ദിവസം പോലും, ഒരു മണിക്കൂർ പോലും മാറ്റിയേക്കാനില്ല. അങ്ങനെ ഞാനാണ് വെള്ളപ്പുറം ട്രിപ്പ് വരുന്നത്. കുഞ്ഞുമോളെ ഒരു ദിവസം സ്കൂളിൽ ട്രിപ്പ് പോകുന്നില്ല, അടിപൊളി. അപ്പൊ നേരെ ഇനിയും പോവാ ഗൈസ്, ലെറ്റ്സ് ഗോ. എന്തും സഹിക്ക, ഡ്യൂഡിന്റെ പാട്ട് മാത്രം സഹിക്കായിട്ട് എന്റെ പൊന്നോ, ഒന്നും പറയണ്ട, സീനാണ്. ഓരോ കർപ്പത്തനിയ കുക്കു കുക്കു പാട്ടുണ്ട്, പാട്ട് നല്ല പാട്ടാ ലേ. അല്ല ആക്കല്ല, നല്ല പാട്ടാന്ന് പറഞ്ഞേ. ഓളെ പാട്ട് കണ്ടായിട്ടാണ് ഞാൻ കറക്റ്റ് ബാക്കി കിട്ടില്ല ഞങ്ങളെ ബാക്കി. ഞാൻ പാടാ പർപ്പക്കറിയാ കുറുക്കു. ഗൈസ്, അപ്പൊ അതാക്കണം, അവിടെ ഒരു പരിപ്പ് പൊടിയും നല്ല അടിപൊളി സാധനം കാണുന്നുണ്ട്. അപ്പൊ ഡ്യൂഡി അത് വാങ്ങാൻ പോകും. ഞാൻ മൊത്തം വാങ്ങിക്കാൻ വരാം. അയിപ്പോട് എപ്പോഴും എടുക്കണം ഗൈസ്, ഇപ്പൊ മറന്നു. ഞാൻ പോവാ, ഞാൻ പോവാ. നല്ല നല്ല പരിപ്പുവടുണ്ട്. പിന്നെ എന്താ വേണ്ട പരിപ്പുവട? ഇപ്പൊ ഇവിടെ ഒരു വെള്ളച്ചാട്ടം ഉണ്ട് എന്ന് പറഞ്ഞു, അപ്പൊ ഒന്ന് കാണാൻ വന്നാണ്. നമ്മളെ വണ്ടി ഇതാക്കണ അവിടെ നിർത്തിച്ച് ഞാൻ കണ്ടേ. ഓ, ഒരു വിശാലമായ വെള്ളച്ചാട്ടം അല്ലേ ഗൈസ്. ഇമ്മതാക്കണ കാരണം ഓൾറെഡി ഈറ്റിംഗ് ആണ്, ഈറ്റിംഗ്. കരിക്കിന്റെ അതെങ്കിലും വെറുതെ വിടുന്നോ? വിടൂലെ, എവിടെ ചെന്നാൽ അറ്റാക്കിംഗ് ആണല്ലോ. വീട്ടിലും എനിക്കൊന്നും തരില്ല, എവിടെ നിന്ന് തരില്ല. ഫുൾ ഈറ്റിംഗ് ആണ്. രാവിലെ ആയിട്ടുള്ളു, ഒരുപാട് ടൈം ഉണ്ട് ഞങ്ങളെ. ഒരു 2 നിന്ത്രപ്പൊടി എടുക്കട്ടെ. കുട്ടി കേറ്റിക്കോ?
ഗൈസ് അപ്പോൾ ഇനി എത്ര മിനിറ്റ് അറിയാം? 59 മിനിറ്റ് 27 കിലോമീറ്റർ ആണ് കാണിക്കുന്നത്. നിങ്ങളെ റെഡി അല്ലേ? പോയല്ലേ? ആ തേൻമിട്ടായിട്ട് വൈനില്ല. ഓ ഒരുപാട് തേൻമിട്ടായിട്ട് വൈനി. ഇനി നമുക്ക് ഇവിടെ ഗൈസ് ഓക്കെ കൊച്ചിനും പോവാണ്ട് ലെറ്റ്സ് ഗോ. വണ്ടി നിക്കാതെ എന്തോ അയാൾ നിന്ന് പോയി ക്യാമറ ഷെയ്ക്കല്ല ഇത്രക്കും പോകുമ്പോ ഞാൻ എങ്ങനെയൊക്കെ നല്ലോണം പിടിക്കുക. അങ്ങനെ അവസാനം എത്തി ലേക്ക. നമ്മളിപ്പോ നല്ല ഉയരത്തിലേക്ക്. നമ്മളിപ്പോ ഏറ്റവും പുളി റിസോർട്ടിലെത്തിട്ടോ ഇതാക്കണ ഇതാണ് റിസോർട്ട്. റിസോർട്ടിന്റെ പേര് ഡ്രീം ക്യാച്ചർ എന്ന റിസോർട്ടാണ്. ഗതപ്പോ അങ്ങനെ റൂമിലെത്തി. റൂമിലെത്തി ഒന്നും കണ്ടി ഇരുന്ന് മൂന്നാൾ ആദ്യം ബാത്റൂമിലേക്കാണ് ഓടി. കൊച്ചിന്ന് ഇങ്ങോട്ട് പോരാണല്ലോ. അതുകൊണ്ടാണ് എനിവേ ഞങ്ങൾ ഇനി ഇതാക്കണം. ജസ്റ്റ് കാറ്റ് അവിടെ ഭയങ്കര കാറ്റാണ്. വേറെ ലെവല് കാറ്റാണ്. അത് മാത്രല്ല ഇതല്ല നമ്മളെ യഥാർത്ഥ റൂം. നമുക്ക് വേറെ കുറച്ച് സംഭവങ്ങൾ അതുപോലെ തന്നെ ട്രീ ഹൗസിലാണ് നിൽക്കുന്നത്. സോ ട്രീ ഹൗസ് അവർ റെഡി ആയിക്കൊണ്ട് നിൽക്കാൻ. എന്നിട്ട് വേണം അങ്ങോട്ട് പോകാം. ഇതിപ്പോ ജസ്റ്റ് ഒന്ന് ഫ്രഷ് ആവാൻ വേണ്ടിയിട്ട് റൂമാണ്. ഇതിന്റെ ഇതിന്റെ പുറത്ത് അടിപൊളി ബ്രോ. ഒന്നും കാണുന്നില്ല ഇവിടെ. എന്താ പറയാ, പിക്സലേറ്റഡ് ആയി വേണം. ഒന്നും കാണുന്നില്ല. ഇപ്പൊ അവിടെ കുറച്ച് കാറുകളൊക്കെ നമ്മളെ ഇതിലെങ്ങനാട്ടോ വന്നത്. സോ എന്റെ പൊന്നോ, ഒരു രക്ഷയില്ലാത്ത കാറ്റാട്ടോ. ഗതാ കാണണോക്കാണെ ട്രീ ഹൗസ് കിട്ടോ കണ്ടില്ല. അതിന്റെ മുകളിൽ കൂടെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും വേറെ ഒരുപാട് ട്രീ ഹൗസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഗത ഇന്നത്തെ വീട് ഇവിടെ വെച്ച് നിർത്തുകയാണ്. ഇനിയിപ്പോ നാളെ നമുക്ക് ട്രീ ഹൗസ് അതിന്റെ കിട്ടിക്കായ സംഭവങ്ങളൊക്കെ ആയി കാണില്ല. ഞാൻ കുറച്ച് ഡ്രൈവ് ചെയ്തോണ്ട് ഫുഡൊക്കെ കഴിച്ചു ഒന്ന് ഉഷാറായിട്ട് ഒന്ന് സെറ്റ് ആവും. നമ്മളിപ്പോഴും നമ്മളെ ഫേസ് റെഡി ആയിരിക്കും. രാവിലെ എണീറ്റ് പോകേണ്ട ഒരു ആക്റ്റീവ് ഒരു ഇത് കിട്ടുന്നില്ലല്ലേ. ഇന്നത്തെ ബ്ലോഗ് കണ്ടറിയ ഒരു ഉന്മേഷക്കുറവ് ഉണ്ട്. പക്ഷെ നമ്മൾ നാളെ യൂട്യൂബിന്റെ പാട്ട് ഗൈസ് ഈസ് ജസ്റ്റ് ഇൻസേൻ. ഓ മൈ ഗോഡ്. അതെ അതെ, ഭയങ്കര രസാട്ടോ പാട്ട് കേൾക്കാൻ. നിങ്ങൾക്ക് ഓൾറെഡി ഞാൻ പറഞ്ഞല്ലോ. അപ്പം നാളെ വൈകുന്നേരം 5 മണിക്ക് കിടക്കാജി ട്രീ ഹൗസ്. പിന്നെ പോലത്തെ കുറച്ച് അമേസിംഗ് സംഭവങ്ങളൊക്കെ ആയി കാണാം. കുറച്ച് അടിപൊളി പരിപാടി ഉണ്ടാവില്ലേ. എന്തായാലും നമ്മൾ കുറെ സംഭവം സെറ്റ് ആക്കും. മാക്സിമം ലൈക്ക് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. 3 മില്യൺ ആവാൻ പോവാണ്. പിന്നെ ഒരുപാട് ചങ്കും അച്ഛന്മാരും പറയുന്നുണ്ട് ഗിവ് അവേ ഇല്ല, പാരറ്റിനെ വാങ്ങണം എന്നൊക്കെ. പാരറ്റിനെ വാങ്ങും. ഞാൻ നല്ല ഒന്നിനെ കിട്ടാൻ കളിക്കുകയാണ്. ഏതെങ്കിലും ഒന്ന് വാങ്ങിട്ട് കയറില്ല. ചുവപ്പ് പോക്കൊക്കെ ഒന്ന് കഴിഞ്ഞിട്ട് വീട്ടിൽ ഇന്ന് ഇരിക്കുമ്പോ നമ്മൾ വാങ്ങും. അത് മാത്രല്ല ഗിവേഴ്സ് വരുന്നുണ്ട്. അതിന്റെ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് കാണാം. കുറച്ച് ദിവസം കഴിഞ്ഞ് 2-3 ദിവസമുള്ള മൊത്തം അനൗൺസ് ചെയ്യണാണ്. ഇതേ ഒരു ആരും ചെയ്യാത്ത ടൈപ്പ് ഓഫ് ഗിവ്. ഡ്യൂട്ടി സോൾ സ്പെഷ്യൽ കേസ്. ഓക്കെ നാളെ വന്നാൽ 5 മണിക്കാണ്. പ്ലീസ്.